എല്ലാവർക്കും ജാൻസിസ് പാർഡേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ മഴക്കാലമാണ്. നമ്മുടെ പൂന്തോട്ടങ്ങളെല്ലാം പൂക്കളൊക്കെ കുറഞ്ഞ് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ എൻ്റെ പൂന്തോട്ടം ഇപ്പോൾ മഴക്കാലത്ത് എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാകും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ ബോഗൺവില്ലയൊക്കെ നിറച്ച് പൂക്കൾ തന്ന് ഇരുന്ന ആ ഒരു സ്ഥലമാണിത്. ബോഗൺവില്ലയൊക്കെ ഇരിക്കണ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ മഴക്കാലത്ത് ഒരു ബോഗൺവില്ലയുടെ സംരക്ഷണം എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് നമ്മുടെ ബോഗൺവില്ല എങ്ങനെ കെയർ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പ്രൂൺ ചെയ്യണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞിരുന്നു. പലരും ആ വീഡിയോ കണ്ട് ഇഷ്ടം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ഹാർഡ് പ്രൂൺ ചെയ്യാറായോ എന്ന്. ഹാർഡ് പ്രൂൺ ചെയ്യാറായിട്ടില്ല. മഴയുടെ ഒരു അവസ്ഥ ഒന്നും കൂടി കുറയണം, എന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ വീഡിയോ ഇടാം. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന മാൻഡിവില്ല മഞ്ഞക്കൊളാമ്പി മഴക്കാലത്തും വേനലിലും നിറച്ച് പൂക്കൾ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്ന് അത് ഭംഗിയില്ലാതായപ്പോൾ ഞാനത് ഹാർഡ് പ്രൂൺ ചെയ്ത് ഇപ്പം നിറച്ച് ഇളകൾ പൊട്ടി കൊമ്പിൽ നിറച്ച് മുട്ടുകളായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലെന്താന കൊങ്ങിണി ചെടിയും ഞാൻ ഒത്തിരി ഭംഗി കുറഞ്ഞപ്പോൾ, വളർന്ന് ഭംഗി കുറഞ്ഞപ്പോൾ അതും കുറച്ച് ഹാർഡ് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പൂക്കൾ നിറച്ചുള്ളത് ഞാനിപ്പോൾ ഭംഗിയായിട്ട് നിൽക്കുന്നത് പ്രൂൺ ചെയ്തിട്ടില്ല. അല്ലാത്ത പലതരം ചെടികൾ പ്രൂൺ ചെയ്തു. പിന്നെ നമ്മുടെ പച്ചപ്പ്, നമ്മുടെ ലോണിൽ ഈ പച്ചപ്പ് ഉള്ളതുകൊണ്ട് പൂന്തോട്ടം കാണാനായിട്ട് അഭംഗിയൊന്നുമില്ല കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് പൂക്കളുള്ള ചെടികൾ മഴക്കാലത്ത് ഏതാണെന്ന്. അങ്ങനെയുള്ളൊരു വീഡിയോയും കൂടി ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പൂന്തോട്ടം ഈ ഒരു അവസ്ഥ കാണിക്കാനും അതുപോലെ തന്നെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചില ചെടികളെ കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന പൂക്കളെല്ലാം തന്നെ, അതിൻ്റെ പരിചരണം എല്ലാം തന്നെ ഞാൻ നേരത്തെ തന്നെ പല വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പൂക്കളുടെ ഭംഗി മാത്രം ആസ്വദിക്കാം. ഞാൻ ഈ മഴക്കാലത്ത് മഴയത്ത് നനയാതെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന ചില ചെടികൾ എവിടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്തിരിക്കുന്നത് പൂവുണ്ടായിരിക്കുന്നതും അതുപോലെ മഴയത്തിരുന്നിട്ട് പൂവുണ്ടായിരിക്കുന്നതുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പൂക്കൾ, നമ്മുടെ കണ്ണിന് ആനന്ദം തരുന്ന പൂക്കൾ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതുപോലെയുള്ള ഗാർഡൻ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോസിൽ ഇനിയും കുറേ ചെടികളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.